ഹലോ സ്റ്റുഡൻസ്, നമ്മുടെ ജെൻഡർ ന്യൂട്രൽ യൂണിഫോമിൻ്റെ കാര്യത്തിൽ ഒരു പുതിയ അപ്ഡേഷൻ വിദ്യാഭ്യാസ വകുപ്പിൻ്റെ ഭാഗത്ത് നിന്ന് വന്നിട്ടുണ്ട്. അത് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പം നമുക്ക് എന്താ ആ അപ്ഡേഷൻ എന്ന് പറയാം. അതായത്, മിക്സ്ഡ് സ്കൂളുകളാക്കുന്നതിലും ജെൻഡർ ന്യൂട്രൽ യൂണിഫോം കൊണ്ടുവരുന്നതിലും സർക്കാർ തീരുമാനം ആരെയും അടിച്ചേൽപ്പിക്കുന്നില്ല എന്നാണ് പറയുന്നത്. സ്കൂളുകളിലെ രക്ഷാകർത്തൃ സമിതിയും ബന്ധപ്പെട്ട തദ്ദേശ സ്ഥാപനങ്ങളും ചേർന്നാണ് ഇതിന് തീരുമാനമെടുക്കേണ്ടത്. അതായത്, സർക്കാർ ആരെയും ആ തീരുമാനം, അതായത് ജെൻഡർ ന്യൂട്രൽ യൂണിഫോമിൻ്റെ തീരുമാനം ആരെയും അടിച്ചേൽപ്പിക്കുന്നില്ല എന്നാണ് പറയുന്നത്. ഇക്കാര്യത്തിൽ സർക്കാർ ഇടപെടില്ല. ആരുടെയും മതവികാരത്തെയോ വസ്ത്രധാരണ പാരമ്പര്യത്തെയോ തകിടം മറിക്കുന്ന ഒരു തീരുമാനവും സർക്കാർ എടുത്തിട്ടില്ല. എന്നാൽ പുരോഗമന സമൂഹത്തിൽ വന്നുകൊണ്ടിരിക്കുന്ന മാറ്റങ്ങൾ ഉൾക്കൊള്ളാൻ എല്ലാവരും തയ്യാറാകണമെന്നാണ് മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞിട്ടുള്ളത്. അതായത്, സർക്കാർ നമ്മളെ ഒരിക്കലും നിർബന്ധിക്കില്ല ഈ ഇന്ന യൂണിഫോം ഇടണമെന്ന് പറഞ്ഞിട്ട്. അത് നമ്മുടെ തീരുമാനമാണ്. അതായത്, നമ്മുടെ സ്കൂൾക്കാരും PTA മെമ്പേഴ്സ് തദ്ദേശ സ്ഥാപനങ്ങൾ എന്നിവരൊക്കെ തീരുമാനിക്കുന്ന ഫൈനലായിട്ട് തീരുമാനമാണ് നമ്മൾ അനുസരിക്കേണ്ടത്. അതായത്, സർക്കാർ ഒരിക്കലും അവരെ നമ്മുടെ ഇത് ജെൻഡർ യൂണിഫോം ആക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അത് ഇടണമെന്ന് പറഞ്ഞിട്ട് നിർബന്ധിക്കില്ല. ചില മതത്തിലുള്ള സ്കൂൾ കുട്ടികൾക്ക് ഇത്തരത്തിലുള്ള യൂണിഫോം, ജെൻഡർ ന്യൂട്രൽ യൂണിഫോം ഇടാനുള്ള താല്പര്യമില്ല. എന്നാൽ അവരെ ഒരിക്കലും സർക്കാർ അടിച്ചേൽപ്പിക്കില്ല ഇത്തരത്തിലുള്ള ഒരു യൂണിഫോം ഇടാനെന്നാണ് പറയുന്നത്. അത്തരത്തിലുള്ള മതത്തിലുള്ള ആളുകളുടെ തീരുമാനത്തെ, പാരമ്പര്യത്തെ തകിടം മറിക്കുന്ന ഒരു തീരുമാനം സർക്കാർ എടുത്തിട്ടില്ല എന്നാണ് വിദ്യാഭ്യാസ വകുപ്പിൽ നിന്നും നമ്മുടെ മന്ത്രി പറഞ്ഞിട്ടുള്ളത്. മിക്സഡ് സ്കൂളുകളാക്കുന്നതിലും ജെൻഡർ ന്യൂട്രൽ യൂണിഫോം കൊണ്ടുവരുന്നതിലും സമൂഹത്തിൽ ഒരു നല്ല സ്വീകാര്യതയാണ് ലഭിക്കുന്നത് എന്നാണ് അദ്ദേഹം പറയുന്നത്. നമ്മൾ പുതുതായി നമ്മുടെ പുരോഗമന സമൂഹത്തിൽ വന്നുകൊണ്ടിരിക്കുന്ന മാറ്റങ്ങൾ പക്ഷേ നമ്മൾ ഉൾക്കൊള്ളാൻ എല്ലാവരും തയ്യാറാകണമെന്നാണ് പറയുന്നത് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. ചുരുക്കി പറഞ്ഞാൽ, സർക്കാർ ജെൻഡർ ന്യൂട്രൽ യൂണിഫോം നിർബന്ധിക്കില്ല, ആരെയും ഇടാൻ നിർബന്ധിക്കില്ല. നമ്മുടെ സ്കൂളിൻ്റെ PTA തദ്ദേശ സ്ഥാപനങ്ങൾ എന്നിവരുടെയൊക്കെ തീരുമാനം എന്താണോ അതാണ് നമ്മൾ എടുക്കേണ്ടത്, സ്റ്റുഡൻസ് അനുസരിക്കേണ്ടത്. അപ്പോൾ സർക്കാർ ആരെയും അടിച്ചേൽപ്പിക്കില്ല എന്നാണ് പറയുന്നത്. പക്ഷേ ഇതിന് നല്ല സ്വീകാര്യത നമ്മുടെ സമൂഹത്തിലുണ്ട് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇത്തരത്തിലുള്ള വീഡിയോസ്, ഇത്തരത്തിലുള്ള പുതിയ എഡ്യൂക്കേഷണൽ അപ്ഡേറ്റ്സും എഡ്യൂക്കേഷണൽ വീഡിയോസും ലഭിക്കാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ പുതിയ നോട്ടിഫിക്കേഷൻസൊക്കെ നിങ്ങൾക്ക് വരും, വിവരങ്ങളൊക്കെ പെട്ടെന്ന് അറിയാൻ കഴിയും. അപ്പോൾ താങ്ക് യു ഓൾ.